ഹലോ ഗായ്സ്, അസ്സലാമലൈക്കും. വെൽക്കം ബാക്ക് ടു അവർ യൂട്യൂബ് ചാനൽ. അപ്പോൾ ഞാനിന്ന് ഉണ്ടാക്കുന്നത് അടിപൊളിയായിട്ടുള്ളൊരു കട്ട്ലറ്റാണ് കേട്ടോ. അപ്പോൾ അതുണ്ടാക്കാൻ വേണ്ടി ഞാൻ അടികട്ടിയുള്ളൊരു പാത്രം എടുത്ത് വെച്ചിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണയിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനിതാ ഏകദേശം ഒരു 4-5 സവാള കൊത്തി എറിഞ്ഞിട്ടുണ്ടാവും. വലിയ സവാളയാണ് കേട്ടോ, വലുതും ചെറുതുമായിട്ടുള്ള സവാളയാണ് കൊത്തി എറിഞ്ഞത്. 4 സവാളയാണ്. 5 സവാള കൂട്ടിക്കോ, കാരണം വലിയ സവാള ഉണ്ടായിരുന്നല്ലോ അതുകൊണ്ട്. അപ്പോൾ ഇത് നല്ലപോലെ നമ്മൾക്ക് മിക്സാക്കി എടുക്കാം. അപ്പോൾ ഇത് നല്ലപോലെ വഴന്ന് കിട്ടാൻ നമ്മൾക്ക് ഒരു ഇത്തിരി ഉപ്പിട്ട് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടുമല്ലോ സവാള. അപ്പോൾ ഞാനിന്ന് ഉണ്ടാക്കുന്നത് ചിക്കനെ കൊണ്ടാണ് കേട്ടോ. ചിക്കൻ മസാലയാണ് ഉണ്ടാക്കുന്നത്. നിങ്ങളിപ്പോൾ ബീഫ് മസാലയാണ് ഉണ്ടാക്കുന്നതെങ്കിൽ ബീഫ് നിങ്ങൾ കുക്കറിൽ വെച്ചിട്ട് വേവിക്കേണ്ട വിധം ഉപ്പും കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ടാണ് വേവിക്കേണ്ടത്. അത് കുക്കറിൽ വെച്ചിട്ട് എത്ര വിസിലാണ് വേണ്ടത് അതിനനുസരിച്ച് വേവിച്ചിട്ട് പിന്നെ ഗ്രൈൻഡറിൽ വെച്ചിട്ട് പൊടിച്ചെടുക്കുക വേണ്ടത്. പക്ഷേ ചിക്കൻ പൊടിച്ചെടുക്കേണ്ട ആവശ്യമില്ല, കൈ കൊണ്ട് ചിക്കിയിടുകയാണ് കേട്ടോ വേണ്ടത്. കുക്കറിൽ വെക്കേണ്ട ആവശ്യമില്ല, പാത്രത്തിൽ വെച്ച് വേവിച്ചാൽ മതി. അപ്പോൾ ഞാനിതാ ഓൾറെഡി ചിക്കൻ 1/2 കിലോ വേവിച്ച് വെച്ചിട്ടുണ്ട്. മഞ്ഞൾ, കുരുമുളക് പൊടി, ഉപ്പ് ഇട്ടിട്ട് വേവിച്ചതാണ് കേട്ടോ. അപ്പം നല്ല പോലെ നമ്മുടെ സവാള ഇതാ റെഡി ആയിട്ടുണ്ട്. അപ്പം അടുത്തതായിട്ട് ഇതിൽ ചേർത്ത് കൊടുക്കേണ്ടത് നമ്മളെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പേസ്റ്റാണ്. അപ്പോൾ ഞാനിവിടെ ഏകദേശം ഇഞ്ചി ഒരു കഷ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ അതൊന്ന് കാണിച്ചു തരാൻ വിട്ടുപോയിട്ടാ, മറന്നുപോയതാണ്. പിന്നെ വെളുത്തുള്ളി ഏകദേശം ഒരു 10 അല്ലി വെളുത്തുള്ളിയും കൂടി എടുക്കാം. അതൊക്കെ പിന്നെ ഒരു 2 പച്ചമുളകും എടുത്ത് നല്ലപോലെ അരച്ചെടുത്തതാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് ഇട്ടിട്ട് നല്ലപോലെ നമ്മൾക്ക് ഇതൊന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ നല്ല സ്മെല്ല് വരുന്നതാണ് കേട്ടോ ഇതിൻ്റെ കണക്ക്. അതനുസരിച്ചിട്ടാണ് നമ്മൾ മറ്റുള്ള സാധനങ്ങൾ ചേർക്കേണ്ടത്. വെളുത്തുള്ളി ഇഞ്ചിയും ഇട്ട് കഴിഞ്ഞാൽ നല്ല സ്മെല്ല് വരുന്നതാണ്. അത് നല്ല വെന്ത് കഴിഞ്ഞു എന്നുള്ള അടയാളം. ഓക്കെ, അപ്പോൾ ഇതൊക്കെ റെഡിയായി കഴിഞ്ഞു. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില, ഒരു 2 തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അത് ഇട്ടിട്ട് നല്ലപോലെ ഒന്നും കൂടി യോജിപ്പിച്ചെടുക്കാം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ദുബായിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇത് ഉണ്ടാക്കുന്നത്. അതുകൊണ്ടാണ് ഇത്രയും സവാള എടുക്കാൻ വേണ്ടി തന്നെ കാരണം. 4 സവാളയൊക്കെ എടുത്തത് അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ കുറച്ച് ബീഫിൻ്റെത് ഉണ്ടാക്കിയിട്ടുണ്ട്, ചിക്കൻ്റെ ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ ഞാൻ കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാം റെഡിയായി കഴിഞ്ഞു. ഇതിലേക്ക് ഇനി നമ്മൾക്ക് നെക്സ്റ്റ് ചേർത്ത് കൊടുക്കാനുള്ളത് മഞ്ഞൾപ്പൊടിയാണ്. അത് ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂണോ 3/4 ടീസ്പൂണോ ചേർത്ത് കൊടുക്കാം. നമ്മൾക്ക് കളർ ആവശ്യമുണ്ടെങ്കിൽ അതനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഞാനൊരു 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യമുണ്ടെങ്കിൽ നമ്മൾക്ക് പിന്നീട് ചേർത്ത് കൊടുക്കാം. നോക്കിയിട്ട് എരിവ് വേണമെന്ന് നോക്കിയിട്ട് നമ്മൾക്ക് വീണ്ടും ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി 2 മിനിറ്റ് വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് നമ്മൾ ചിക്കി വെച്ചിട്ടുള്ള ചിക്കന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതൊക്കെ ചിക്കനൊക്കെ ഇട്ടിട്ട് നല്ല പോലെ നമ്മൾക്കിതൊന്ന് മിക്സാക്കി എടുക്കാനുണ്ട്. നല്ലപോലെ മിക്സാക്കി എടുക്കണം. എല്ലാം റെഡിയായി കഴിഞ്ഞ് ഇതിലേക്ക് നമ്മൾക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് നോക്കിയിട്ട് നമ്മൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇത് വീണ്ടും നല്ലപോലെ യോജിപ്പിച്ചെടുക്കാം. ലാസ്റ്റ് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത് ഗരം മസാല പൗഡറാണ്. ഒരു 1/2 ടീസ്പൂൺ ഗരം മസാല പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടി മിക്സാക്കിയതിന് ശേഷം നമ്മൾക്ക് തീ ഓഫ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ തീ ഓഫ് ചെയ്തിട്ട് തണിഞ്ഞതിന് ശേഷം മാത്രമാണ് ഫ്രീസ് ചെയ്യുന്നത് കേട്ടോ. ഫ്രീസ് ചെയ്തിട്ട് മാത്രമേ നമ്മൾക്ക് വിദേശങ്ങളിലാണെങ്കിലും നാട്ടിൽ നമ്മൾക്ക് കുറേ കാലത്തിന് ശേഷം കുറച്ച് ഉപയോഗിക്കണമെങ്കിലും ഫ്രീസ് ചെയ്തിട്ട് മാത്രമേ ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. അതിപ്പോൾ നമ്മൾ ആവശ്യത്തിനനുസരിച്ച് ഓരോരോ ബോക്സിലാക്കിയിട്ടോ ഓരോരോ പാക്കറ്റാക്കിയിട്ടോ വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ തണിഞ്ഞതിന് ശേഷം നമ്മൾക്ക് തീ ഓഫ് ചെയ്തിട്ട് നമ്മൾക്ക് ഫ്രീസ് ചെയ്യാൻ വേണ്ടി വെക്കാം. അങ്ങനെ നമ്മളെ ചിക്കൻ പണ്ട് ദുബായിലേക്ക് എത്തിയിരിക്കുകയാണ് ഗൈസ്. അങ്ങനെ ദുബായിലെത്തിയിട്ട് ഞാൻ ആവശ്യത്തിന് ഞാൻ പറഞ്ഞില്ല ഓരോരോ കവറിലാക്കിയിട്ടാണ് ഇട്ടത്. അപ്പോൾ നമ്മൾ 2 പേരല്ലേ, അപ്പോൾ അതിന് അനുസരിച്ചിട്ടുള്ള കവർ മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. കവറിലാണ് ഉണ്ടാക്കിയിട്ട് നോമ്പ് തലക്ക് പിടിച്ചൊന്നും മനസ്സിലാകുന്നില്ല. അതിനനുസരിച്ചിട്ടുള്ള പാക്കറ്റിലാണ് ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ അത് ചൂടാക്കിയതിന് ശേഷം ഓൾറെഡി പൊട്ടാറ്റോ ഉപ്പും ഇട്ടിട്ട് നല്ലപോലെ വേവിച്ച് വെച്ചിട്ടുണ്ട്.
അത് നല്ലപോലെ നമ്മൾക്ക് ഒന്ന് കൈ വെച്ചിട്ട് അല്ലെങ്കിൽ നമ്മൾ ഇങ്ങനെ ഇതുപോലുള്ള സാധനം വെച്ചിട്ട് നല്ലപോലെ ഒന്ന് സ്മാഷ് ചെയ്തിട്ട് എടുക്കാം. ഓക്കെ, ഉപ്പ് ഉണ്ടോ നോക്കണേ. ഉപ്പില്ലെങ്കിൽ വീണ്ടും ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ ഇത് നല്ലപോലെ സ്മാഷ് ചെയ്തതിന് ശേഷം കൈ കൊണ്ട് നല്ലപോലെ നമ്മൾക്കിതൊന്ന് മിക്സാക്കി എടുക്കണം. അല്ലെങ്കിൽ ചിലപ്പം ചിലയിടത്ത് അതിൻ്റെ പൊട്ടാറ്റോ ഇങ്ങനെ മെതിയാതെ കിടക്കുന്നുണ്ടാവും. അപ്പോൾ കൈ കൊണ്ട് നല്ല പോലെ നമ്മൾക്കിതൊന്ന് മിക്സാക്കി എടുക്കാനുണ്ട് കേട്ടോ. ഞാനിപ്പോൾ എടുത്തിരിക്കുന്ന ഒരു പൊട്ടാറ്റോ മാത്രമാണ് കേട്ടോ, അത് പറയാൻ വിട്ടുപോയതാണ്. അപ്പം ഇതാ നല്ല പോലെ മിക്സാക്കി ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മൾ ചൂടാക്കി വെച്ചിട്ടുള്ള നമ്മുടെ ചിക്കൻ മസാലയാണ് കേട്ടോ. ഓക്കെ, ചിക്കൻ മസാല ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾക്ക് ഇത് നല്ലപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ യോജിപ്പിച്ചെടുക്കുന്ന സമയത്ത് നമ്മൾ നല്ലപോലെ ശ്രദ്ധിക്കാറുണ്ട്. കാരണം നല്ലപോലെ മിക്സിങ് കറക്റ്റ് അല്ലെങ്കിൽ ചില സ്ഥലത്ത് ഇതിൻ്റെ നമ്മൾ എന്താണോ മസാല ഇട്ടത് അത് കൂടുതലുണ്ടാവും, ചിലപ്പം പൊട്ടാറ്റോ കൂടുതലായിരിക്കും. ഇത് എല്ലാം ഒരേപോലെ സമാവണമെങ്കിൽ നല്ലപോലെ മിക്സ് ചെയ്യണം. അപ്പോൾ മിക്സ് ചെയ്യണമെങ്കിൽ ഒന്നെങ്കിൽ സ്പൂൺ വെച്ച് കഴിഞ്ഞാൽ അത്ര വല്ല കണ്ടീഷനിലാവില്ല. അപ്പോൾ കൈ കൊണ്ട് തന്നെ നല്ലപോലെ നമ്മൾക്ക് ഇതൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഇത് ഞാൻ എടുത്തത് ബീഫാണോ എന്ന് എനിക്കൊരു ഡൗട്ട്. കാരണം കളറ് കാണുമ്പോൾ ഒരു ബീഫിൻ്റെ ഒരു ലുക്ക് ഉണ്ടല്ലോ. ചിക്കനല്ലേ എടുത്തത്, മാറിപ്പോയോ എന്ന് അറിയില്ല കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാ നല്ലപോലെ നമ്മൾക്ക് കൈ വെച്ചിട്ട് നമ്മൾക്ക് ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കാം. അങ്ങനെ ഇതാ നമ്മുടെ കട്ട്ലറ്റിന് വേണ്ടിയിട്ടുള്ള ഇത് തയ്യാറായി കഴിഞ്ഞു. അപ്പം ഒരു പ്ലേറ്റ് എടുക്കുക. ഇതിൽ നമ്മൾ കയ്യിൽ വെച്ചിട്ടാണ് ആക്കുന്നത്. അപ്പോൾ വെളിച്ചെണ്ണ വെച്ചിട്ട് വേണം നമ്മൾ എന്തെങ്കിലും ഓയിൽ ഇട്ടാൽ എന്തെങ്കിലും റിഫൈൻഡ് ഓയിൽ വെച്ചിട്ട് നമ്മളെ കൈക്ക് തേച്ചിട്ട് വേണം നമ്മളിത് ഉരുട്ടിയെടുക്കുക. അല്ലെങ്കിൽ കയ്യിലെല്ലാം പറ്റി പിടിക്കാൻ ഒട്ടിപ്പിടിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇങ്ങനെ റൗണ്ട് ചെയ്തതിന് ശേഷം നമ്മൾ ഈ പാത്രത്തിലും കുറച്ച് ഓയിൽ തേച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് നല്ല രീതിയിൽ കിട്ടും. അല്ലെങ്കിൽ അതും അവിടെ ഒട്ടിപ്പിടിക്കാനുള്ള സാധ്യതയുണ്ട്. എൻ്റെ അടുത്തുള്ള ചെടി കണ്ട ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഇവിടുന്ന് ഞാനൊരു പോട്ട് വാങ്ങിയിട്ട് അതിൽ വെള്ളം ഒഴിച്ചിട്ട് തൽക്കാലം വെച്ചിട്ടാണ് കേട്ടുള്ളത്. മോശമാവാതെ നിന്നാൽ അതിനും. അപ്പം പക്ഷെ ഒരു കാര്യം കൂടി ഉണ്ട് കേട്ടോ, എനിക്ക് ക്യാമറേൻ്റെ മൊബൈൽ വെക്കാൻ ഒരു സ്റ്റാൻഡ് ഇല്ലാതെ ഇപ്പോൾ ഞാൻ കൊണ്ടുവന്നിട്ടില്ല കേട്ടോ. കുറച്ച് നാളത്തേക്കല്ലേ നിൽക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മാത്രമേ സ്റ്റാൻഡ് ഞാൻ കൊണ്ടുവന്നിട്ടില്ല, അല്ലെങ്കിൽ സാധനം എടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഇതും കൂടി ആയിക്കഴിഞ്ഞാൽ വീണ്ടും എൻ്റെ സാധനം അതിൽ നിന്ന് കുറക്കേണ്ടി വരും. അപ്പോൾ ഞാൻ സ്റ്റാൻഡൊന്നും ഇവിടത്തേക്ക് കൊണ്ടുവന്നിട്ടില്ല. അപ്പോൾ എൻ്റേതായ രീതിയിൽ ഞാൻ ക്യാമറ എങ്ങനെയല്ലോ വെച്ചിട്ടാണ് ഞാനിപ്പോൾ എടുക്കുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള അപാകത നിങ്ങൾക്ക് കാണാം എൻ്റെ വീഡിയോയിൽ. അപ്പോൾ ക്ഷമിക്കണം കേട്ടോ. ഞാനിപ്പോൾ ഒരുപാട് നാളായി വീഡിയോ ഞാൻ നല്ലോണം കുറച്ച്, കാരണം എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല, ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ പുറത്തുള്ള വീഡിയോ ഒക്കെ എടുക്കണം, പുറത്തിറങ്ങിയിട്ടില്ല. അത് അത്ര വലിയ എപ്പോഴും ഇട്ടത് കൊണ്ട് അതൊരു ബോറായി പോകുമെന്ന് കരുതിയിട്ടാണ് കേട്ടോ ഞാൻ എടുക്കാത്തത്. വേണമെങ്കിൽ വേറെ രക്ഷയില്ലെങ്കിൽ പിന്നെ അതേ രക്ഷയുള്ളൂ ഇനി എനിക്ക് വീഡിയോ ഇടണമെങ്കിൽ. അപ്പം മാക്സിമം ഞാൻ വീഡിയോ ഇടാൻ ശ്രമിക്കാം. ഓക്കെ, എല്ലാം ഞാനിതാ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നമ്മളെ കട്ട്ലറ്റൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചെയ്ത് വെക്കേണ്ടത് ബ്രെഡ് ക്രംസാണ്. ബ്രെഡ് ക്രംസ് ഇതാ ഞാനിതാ ഓൾറെഡി പൊടിച്ച് വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങാനും കിട്ടും. ഓക്കെ, പിന്നെ ഒരു എഗ്ഗ് എടുത്ത് ഇതിലേക്ക് പിന്നെ കുരുമുളക് പൊടിയും പിന്നെ ഉപ്പും ഇട്ടിട്ട് നല്ലപോലെ ബീറ്റ് ചെയ്ത് വെക്കാം. അപ്പോൾ അടുത്തത് നമ്മൾ ചെയ്യേണ്ടത് ബ്രെഡ് ക്രംസ് റെഡിയാക്കിയിട്ടുണ്ട്, പിന്നെ എഗ്ഗ് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പം നമ്മളെ കട്ട്ലറ്റിൻ്റെ ഇതെടുത്ത് എഗ്ഗിൽ മുക്കി പിന്നെ ബ്രെഡ് ക്രംസിലേക്ക് വെക്കുക. എഗ്ഗ് മിക്സിൽ ഡിപ്പ് ചെയ്തിട്ട് ബ്രെഡ് ക്രംസിലേക്ക് വെക്കാം. അപ്പം നമ്മൾ എഗ്ഗ് മുക്കിയിട്ട് പിന്നെ ബ്രെഡ് ക്രംസിലേക്ക് അതേ സ്പോട്ടിലാക്കുന്നുണ്ട് നമ്മളെ കയ്യിലെല്ലാം ഒട്ടിപ്പിടിക്കും. അത് ഒഴിവാക്കാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം എഗ്ഗിൽ മുക്കിയിട്ടൊക്കെ കഴിഞ്ഞതിന് ശേഷം മാത്രം ബ്രെഡ് ക്രംസിൻ്റെ പണിയെടുത്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ കയ്യിൽ നല്ലോണം ഒട്ടിപ്പിടിക്കും. അതിന് വേണ്ടിയിട്ടുള്ള ഒരു ഐഡിയ ആണ് ഇത്. ഓക്കെ, അപ്പം നമ്മൾക്കിതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാം. അങ്ങനെ ലാസ്റ്റ് പണിയും കൂടി കഴിഞ്ഞിരിക്കുകയാണ് ഗായ്സ്. നമ്മളിനി അടുത്ത് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വെളിച്ചെണ്ണ ചൂടാക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള എണ്ണയിൽ പൊരിക്കുക കേട്ടോ. ഞാൻ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ വെളിച്ചെണ്ണ നമ്മൾക്ക് ചൂടാക്കിയതിന് ശേഷം ഒരു കയ്യിൽ എൻ്റെ ക്യാമറയുണ്ട്, മറുകയിൽ എൻ്റെ കട്ട്ലറ്റ് ഉണ്ട്. അപ്പം ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ വെളിച്ചെണ്ണയിലേക്ക് ഇടാൻ.
അല്ലെങ്കിൽ ക്യാമറയാണോ ഇടുന്നത്, നമ്മൾ കട്ട്ലറ്റാണോ ഇടുന്നത് മാറിപ്പോകാൻ സാധ്യതയുണ്ട് ഗായ്സ്. അപ്പോൾ വളരെ സൂക്ഷ്മതയോട് കൂടിയിട്ടാണ് ഞാൻ ഈ കട്ട്ലറ്റ് പൊരിച്ചെടുക്കുന്നത് ഗായ്സ്. അപ്പോൾ ഇതാ അടിപൊളിയായിട്ടുള്ള നമ്മൾ കട്ട്ലറ്റ് ഇതാ റെഡി ആയി കഴിഞ്ഞു. നമ്മൾ ഇഫ്താറിന് വേണ്ടിയിട്ടുള്ള കട്ട്ലറ്റ് ഇതാ റെഡി ആയി കഴിഞ്ഞു ഗായ്സ്. അടിപൊളി ടേസ്റ്റാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കൂ കേട്ടോ. ഉണ്ടാക്കി നോക്കിയാൽ മാത്രം പോരാ, അതിൻ്റെ അഭിപ്രായം അറിയിക്കാനും മറക്കരുത്. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോയുമായി, പിന്നെ എൻ്റെ ആ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എൻ്റെ ചാനലിന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോയുമായി കാണുന്നത് വരെ നിങ്ങളുടെ സ്വന്തം സാറൂസ് കിച്ചൺ. താങ്ക് യു ഫോർ വാച്ചിങ്. ബൈ ബൈ.